हरे हरे। गुरवे गौरचंद्राय राधिकाय ददाले कृष्णाय कृष्णभक्ताय भक्ताय नमः। प्रभुपाद की जय, गुरु महाराज की जय, निताय गौर ब्रह्मांडे हरे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारगमद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद्भागवतम तुझे श्रीमद्भागवतम सप्तम स्कंदम पंचम अध्यायम श्लोकम 33। हरे राम हरे राम। മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം നമ്മൾ ഇന്ന് നോക്കി അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പാദധൂളികള് ശിരസിൽ അണിയാനായിട്ട് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നുണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുള്ളൂ. 33-ാമത്തെ കാണാലോ അല്ലെ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യാകശിപൂരുഷാ അന്തീകൃതാത്മാ സ്വത്സംഗാ നിരസ്യത്യാമഹീതലേ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യാകശിപൂരുഷാ അന്തീകൃതാത്മസോ സംഗാ നിരസ്യതാമഹീതലേ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യാകശിപൂരുഷാ അന്തീകൃതാത്മസോ സംഗം നിരസ്യതാമഹീതലേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യാകശിപൂരുഷാ അന്തീകൃതാത്മാ സ്വസംഗാ നിരസ്യതാമഹീതലേ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യാകശിപൂരുഷാ അന്തീകൃതാത്മസോ സംഗാ നിരസ്യതാമഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യകശിപൂരുഷാ അന്തീകൃതാത്മാ സ്വസംഗാത് നിരസ്യതാമഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ വരദം പുത്രം ഹിരണ്യകശിപൂരുഷാം അന്തീകൃതാത്മാ സോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മാ സ്വസംഗാൻ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപുരുഷ അന്തീകൃതാത്മസംഗാൻ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്ധീകൃതാത്മാസോത്സംഗാൻ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മസോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മസോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മാ സോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മാ സ്വത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ. ഹരേ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപുരുഷ അന്തീകൃതാത്മാ സോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശങ്കരമായി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മാ സ്വാത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രസന്നകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മസോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഭാരതി മാതാജിയാണോ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഫോണിന്റെ പേരാണ് കാര്യം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മാ സോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ പരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്ധീകൃതാത്മാ സോത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യകശിപൂരുഷ അന്തീകൃതാത്മാ സ്വത്സംഗ നിരസ്യത മഹീതലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇത് ചെറിയ വിവർത്തനം മാത്രമേ ഉള്ളൂ.
പ്രഹ്ലാദൻ ഇപ്രകാരം സംസാരിച്ചതിന് ശേഷം നിശബ്ദനായി ഇരിക്കവേ കോപാന്തനായ ഹിരണ്യകശിപു അവനെ മടിയിൽ നിന്നും തറയിലേക്ക് എറിഞ്ഞു. നേരത്തെ ഹിരണ്യകശിപു എടുത്തുകൊണ്ടിട്ട് തലയിലൊക്കെ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ ഇരിക്കുകയായിരുന്നു അല്ലെ. ഇപ്പോൾ പ്രഹ്ലാദനിൽ നിന്നും ഇങ്ങനെയുള്ള ഭക്തിത സേവനത്തെ കുറിച്ചൊക്കെ കേട്ടപ്പോൾ അവനെ തറയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ടഃ കഷായീ ഭൂതലോചന വദ്യതാമശ്വയം വദ്യോ നിസ്താരയത നൈര്യത. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചനഃ വദ്യതാമശ്വയം വദ്യോ നിസ്സാരയത നൈര്യത. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ മക്കളെ ശാന്താദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. രത്ന ശശിധരൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാവർഷമുരുഷാവൃഷ്ട കഷായീ ഭൂതലോചന വന്ദ്യതാമാശയം വന്ദ്യോ നിസാരയത ധൈര്യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്താദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമഹാരുഷാവിഷ്ട കഷായീ ഭൂതലോചനഃ വന്ദ്യതാമാശ്വയം വദ്യോ നിസാരയതാ നൈരതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചന വദ്യതാമാശ്വയം വദ്യോ നിസാരയത നൈരുതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാമജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആക്ഷരുഷാവിഷ്ട കഷായീ ഭൂതലോചനാം വദ്യതാശ്വയം വദ്യ നിസാരയത നൈര്യത്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക മാതാജി ചൊല്ലിക്കൊള്ളു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചന വദ്യതാമാശയം വദ്യോ നിസാരയത നൈര്യതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതാ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചനഃ വദ്യതാമാശ്വയം വദ്യോ നിസാരയത നൈര്യതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചനഃ വന്ദ്യതാമാശയം വന്ദ്യോ നിസ്സാരയത നൈര്യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയചേരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചനഃ വദ്യതാമാശ്വയം വദ്യോ നിസാരയത ധൈര്യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ജയശ്രീ കൃഷ്ണ. മാതാജി ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ടോ കഷായീ ഭൂതലോചനഃ വദ്യതാമാശ്വയം വദ്യോ നിസാരയത നൈര്യതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചനഃ വന്ദ്യതാമാശ്വയം വദ്യോ നിസ്സാരയത നൈരതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതലോചനഃ വധ്യതാമാശയം വധ്യോ നിസ്സാരയത നൈരൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രതിമാതത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീ ഭൂതോലോചനഃ വധ്യതാമാശയം വധ്യോ നിസാരായത നൈരൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രശാന്ത പ്രതിമാതത്തി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് തുടങ്ങും. പ്രശാന്ത പ്രതിമാതത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീഭൂതലോചനഃ വന്ദ്യതാമാശയം വന്ദ്യോ നിസാരയത നൈര്യതാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മാതത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നമോ ഭഗവതേ വാസുദേവായ. ആഹാമർഷരുഷാവിഷ്ട കഷായീഭൂതലോചനഃ വധ്യതാമാശ്രയം വധ്യോ നിസാരയത നൈരൃതാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. കോപവും അമർഷവും കൊണ്ട് ചുട്ടുപഴുത്ത ഹിരണ്യകശിപു ഉരുകുന്ന ചെമ്പു പോലെ ചുവന്ന കണ്ണുകളോടെ തന്റെ ഭൃത്യന്മാരെ നോക്കി ആജ്ഞാപിച്ചു, അല്ലയോ അസുരന്മാരെ, ഈ കുട്ടിയെ എന്റെ സമീപത്ത് നിന്നും കൊണ്ടുപോകൂ. ഇവൻ മരണമർഹിക്കുന്നു. ഇവനെ എത്രയും പെട്ടെന്ന് വധിക്കുക. 5-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അയം മേ ഭാതൃഹാസോയം ഹിത്വാസാൻ സുഹൃദോ അധമഃ പിതൃവ്യഹന്തുർയാപാദോ വിഷ്ണുർദാസവദർശതി. അയം മേ ഭാതൃഹാസോയം ഹിത്വാസാൻ സുഹൃദോ അധമഃ പിതൃവ്യഹന്തുർയാപാദോ വിഷ്ണുർദാസവദർശതി. ഈ ബാലൻ എന്റെ സഹോദരന്റെ ഘാതകനാണ്. എന്തുകൊണ്ടെന്നാൽ ഇവന്റെ കുടുംബശത്രുവായ വിഷ്ണുവിന് വേണ്ടി ഒരു നിസ്സാര ജോലിക്കാരനെ പോലെ ഭക്തിയുത സേവനം ചെയ്യാൻ കുടുംബത്തെ ഉപേക്ഷിച്ചു. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് വിഷ്ണുവിന്റെ സേവനത്തിൽ വ്യാപൃതനായിരുന്നതിനാൽ ഹിരണ്യകശിപു അവനെ തന്റെ സഹോദരന്റെ ഘാതകനായി പരിഗണിച്ചു. മറ്റു വാക്കുകളിൽ പ്രഹ്ലാദ് മഹാരാജാവ് സാരൂപ്യമുക്തി പ്രാപിക്കുകയും അതിനാൽ വിഷ്ണു ഭഗവാന് സദൃശനാവുകയും ചെയ്തിരിക്കാം. അതിനാൽ അവൻ ഹിരണ്യകശിപുവിനാൽ വധിക്കപ്പെടണം. വൈഷ്ണവ ഭക്തന്മാർ സാരൂപ്യ, സാലോക്യ, സാഷ്ടി, സാമീപ്യ മുക്തികൾ പ്രാപിക്കുന്നു. അതേസമയം മായാവാദികൾ സായുജ്യമെന്ന് പറയപ്പെടുന്ന മോക്ഷം നേടുമെന്ന് കരുതപ്പെടുന്നു. എന്നാൽ സായുജ്യമുക്തി അത്രയൊന്നും സുരക്ഷിതമല്ല. അതേസമയം സാരൂപ്യ, സാലോക്യ, സാഷ്ടി, സാമീപ്യ മുക്തികൾ ഉറപ്പുള്ളവയാണ്. വൈകുണ്ഠ ലോകങ്ങളിൽ വിഷ്ണു ഭഗവാന്റെ നാരായണന്റെ ദാസന്മാർ അദ്ദേഹത്തിന് തുല്യരായാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഭഗവാൻ തങ്ങളുടെ യജമാനാണെന്നും തങ്ങൾ അദ്ദേഹത്തിന്റെ ദാസന്മാർ മാത്രമാണെന്നും അവർക്ക് നന്നായി അറിയാം. 36-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണോർവാ സാദസൗ കിം നോ കരിഷ്യത്യാ സമഞ്ജസഃ സഹൃദം ദുസ്ത്യജം പിത്രോരഹാദ്യാ പഞ്ചഹായനഃ. വിഷ്ണോർവാ സാദസൗ കിം നോ കരിഷ്യത്യാ സമഞ്ജസഃ സൗഹൃദം ദുസ്ത്യജം പിത്രോരഹാദ്യാ പഞ്ചഹായനഃ. പ്രഹ്ലാദന് കേവലം 5 വയസ്സേ ഉള്ളുവെങ്കിലും ഈ പ്രായത്തിൽ തന്നെ തന്റെ മാതാപിതാക്കളോടുള്ള വാത്സല്യപൂർണമായ ബന്ധം ഉപേക്ഷിച്ചു. അതുകൊണ്ട് അവൻ തീർച്ചയായും വിശ്വാസയോഗ്യനല്ല. തീർച്ചയായും അവൻ വിഷ്ണുവിനോടും വിശ്വസ്തയോടെ പെരുമാറുമെന്ന് വിശ്വസിക്കുവാൻ കഴിയില്ല. 37-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
പരോപ്യപത്യം ഹിതകൃത്യദൗഷധം സ്വദേഹജോ അപ്യമവയ്യ സുദോഹിതഃ ചിന്യാത്തദംഗം യദുദാത്മനോഹിതം ശേഷം സുഖം ജീവതി യദ്വിവർജനാൻ പരോപ്യപത്യം ഹിതകൃത്യദൗഷധം സ്വദേഹജോപ്യമവയത് സുദോഹിതഃ ചിന്യത്തദംഗം യദുദാത്മനോഹിതം ശേഷം സുഖം ജീവതി യദ്വിവർജനാത്. ഒരു ഔഷധ സസ്യം വനത്തിലാണ് വളരുന്നതെങ്കിലും അതിനെ കാട്ടിലെ പാഴ്ചെടിയായി പരിഗണിക്കാതെ പരിരക്ഷിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ പ്രയോജനമുള്ളവനാണെങ്കിൽ അവനെ നന്നായി സംരക്ഷിക്കും. അതുപോലെ കുടുംബത്തിന് പുറത്തുള്ള ഒരാളാണെങ്കിലും അയാൾ അനുകൂലനാണെങ്കിൽ അയാൾക്കും ഒരു പുത്രനെ പോലെ സംരക്ഷണം നൽകണം. നേരെ മറിച്ച് ശരീരത്തിലെ ഒരു അവയവം രോഗം ബാധിച്ച് വിഷമയമായാൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ രോഗം ബാധിക്കാതിരിക്കുവാൻ ആ അവയവം ഛേദിച്ചു മാറ്റണം. അതുപോലെ സ്വപുത്രനാണെങ്കിൽ അവൻ പ്രതികൂലനാണെങ്കിൽ അവനെ ഉപേക്ഷിക്കണം. ഭാവാത്മീസിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ശ്രീ ചൈതന്യ മഹാപ്രഭു പുൽക്കൊടിയേക്കാൾ താഴ്മയുള്ളവരും വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവരുമായി തീരാൻ ഭക്തന്മാരെ ഉപദേശിച്ചു. അല്ലാത്ത പക്ഷം അവരുടെ ഭക്തി സേവനത്തിന് പ്രയാസങ്ങൾ ഉണ്ടാകും. ഒരു ഭക്തൻ എങ്ങനെയാണ് അഭക്തനാൽ ദ്രോഹിക്കപ്പെടുന്നത് എന്നതിന് ഇവിടെ സ്പഷ്ടമായ ഉദാഹരണമുണ്ട്. അഭക്തൻ ഭക്തന്റെ വാത്സല്യനിധിയായ പിതാവായിരുന്നിട്ട് പോലും ഒരു അഭക്തനായ പിതാവ് ഭക്തനായ പുത്രന്റെ ശത്രുവാകും വിധത്തിലുള്ള ഈ ഭൗതിക ലോകം പുത്രനെ പോലും വധിക്കുവാൻ ദൃഢനിശ്ചയമെടുത്ത ഹിരണ്യകശിപു അണുബാധ ഉണ്ടാകുന്ന അവയവം ശരീരത്തിന്റെ ഇതര ഭാഗങ്ങൾക്ക് അപായകരമാകാതിരിക്കുവാൻ ഛേദിച്ചു കളയുന്നതിനെ ഉദാഹരിക്കുന്നു. ചാണക്യ പണ്ഡിതൻ ഇങ്ങനെ ഉപദേശിച്ചിട്ടുണ്ട്: ത്യജ്യ ദുർജന സംസർഗം ഭജ സാധു സമാഗമം. ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കുവാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഭക്തന്മാർ എപ്പോഴും അഭക്തന്മാരോടുള്ള സമ്പർക്കം ഉപേക്ഷിച്ച് ഭക്തന്മാരോട് സംസർഗം പുലർത്തണം. ഭൗതികാസ്യത്തോടുള്ള അമിതാസക്തി അജ്ഞതയാണ്. കാരണം ഭൗതികാസ്യത്വം താൽക്കാലികവും ദുരിതപൂർണവുമാണ്. അതുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി തപസ്യകൾ അനുഷ്ഠിക്കുവാൻ ദൃഢനിശ്ചയമെടുക്കുന്ന ഭക്തന്മാരും ആധ്യാത്മിക അവബോധത്തിൽ പുരോഗതി ആർജിക്കാൻ ഉറച്ച തീരുമാനമെടുക്കുന്നവരും നിരീശ്വരവാദികളായ ഭക്തിഹീനന്മാരുമായുള്ള സഹവാസം തെറ്റിക്കണം. പ്രഹ്ലാദൻ തന്റെ പിതാവ് ഹിരണ്യകശിപുവിന്റെ തത്വശാസ്ത്രവുമായി നിസ്സഹകരണ മനോഭാവം വളർത്തിയെടുത്തിരുന്നു. എങ്കിലും അവൻ വളരെ വിനീതനും സഹിഷ്ണുവുമായിരുന്നു. എന്നാൽ ഒരഭക്തനായിരുന്ന ഹിരണ്യകശിപു അങ്ങേയറ്റം കളങ്കിതനായിരുന്നതിനാൽ സ്വന്തം പുത്രനെ പോലും വധിക്കുവാൻ തയ്യാറായി. രോഗബാധിതമായ അവയവം ഛേദിച്ചു കളയുന്ന യുക്തി കൊണ്ട് അതിനെ ന്യായീകരിച്ചു. പ്രഭുപാദ് കീ ജയ്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേരുപായർഹന്തവ്യാ സംഭോജേശയാനസനൈ നിർദുഷ്ടമിവേന്ദ്രിയം. സർവേരുപായർഹന്തവ്യാ സംഭോജശയനാസനൈ ദുർലിംഗധരശത്രുർമുനീർദുഷ്ടമിവേന്ദ്രിയം. അനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങൾ ആധ്യാത്മികമായ പുരോഗതി തേടുന്ന യോഗികളുടെ ശത്രുക്കളാകുന്നത് പോലെ ഒരു മിത്രത്തെ പോലെ കാണപ്പെടുന്ന ഈ പ്രഹ്ലാദൻ എന്റെ ശത്രുവാണ്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് അവനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഈ ശത്രു ഭക്ഷിക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ ഏത് അവസ്ഥയിലും ആയാലും ഏത് വിധത്തിലായാലും വധിക്കപ്പെടണം. ഹിരണ്യകശിപു പ്രഹ്ലാദനെ വധിക്കുവാൻ പല പദ്ധതികൾക്കും രൂപം നൽകി. ആഹാരത്തിൽ വിഷം ചേർത്ത് ഭക്ഷിപ്പിച്ചിട്ടോ തിളക്കുന്ന എണ്ണയിൽ ഇരുത്തിയിട്ടോ ഉറങ്ങിക്കിടക്കുമ്പോൾ എടുത്ത് ആനയുടെ കാൽ കീഴിൽ എറിഞ്ഞോ അങ്ങനെ പല പദ്ധതികളും പ്രകാരം ഭഗവാന്റെ ഒരു ഭക്തനായി പോയത് കൊണ്ട് മാത്രം കേവലം 5 വയസ്സുള്ള ബാലനായ സ്വന്തം പുത്രനെ നിഷ്ഠൂരമായി കൊല്ലാൻ ഹിരണ്യകശിപു തീരുമാനിച്ചു. ഭക്തന്മാരോടുള്ള ഒരഭക്തന്റെ മനോഭാവം
ഈ വിധത്തിലാണ്. മുപ്പത്തൊമ്പത് 40 ശ്ലോകങ്ങൾ. നമോ ഭഗവതേ വാസുദേവായ. നൈഹൃദാസ്തേ സമാധിഷ്ഠാ ഭർത്രാ വൈശൂലപാണയഃ ദിഗ്മദ്രംഷ്ടകരാളസ്യാസ്താമ സ്രശ്മ ശുശോരുഹാ നദന്തോ ഭൈരവാനാദം സിന്ധേ ബിന്ദീതിവാദിനഃ ആസീനം ചാഹനൻ ശൂലൈ പ്രഹ്ലാദം സർവമർമ്മസു. നൈഹൃദാസ്തേ സമാധിഷ്ഠാ ഭർത്രാ വൈശൂലപാണയഃ ദിഗ്മദ്രംഷ്ടകരാളസ്യാസ്താമ്രശ്മശ്രുശിരോരുഹാ നദന്തോ ഭൈരവാനാദാം സിന്ധിബിന്ദീതിവാദിനഃ ആസീനം ചാഹനൻ ശൂലൈഃ പ്രഹ്ലാദം സർവമർമ്മസു. അപ്രകാരം ഹിരണ്യകശിപുവിന്റെ ഭൃത്യന്മാരായ അസുരന്മാർ അഥവാ രാക്ഷസന്മാർ ശൂലങ്ങൾ കൊണ്ട് പ്രഹ്ലാദന്റെ ശരീരത്തിൽ മർമ്മഭാഗങ്ങളിൽ കുത്താൻ ആരംഭിച്ചു. ഭയാനകങ്ങളായ മുഖങ്ങളും കൂർത്ത ദ്രംഷ്ടങ്ങളും ചോരക്കണ്ണുകളും ചെമ്പിച്ച താടിയും മുടിയുമുള്ള രാക്ഷസന്മാർ കാഴ്ചക്ക് അതിഭയങ്കരരായിരുന്നു. അവർ ഘോരനാദം മുഴക്കി അവനെ വെട്ടിമുറിക്കുക, കുത്തിയിറക്കുക എന്ന് ഗർജിച്ചുകൊണ്ട് മൗനമായി പരമദിയോതപുരുഷനായ ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്ന പ്രഹ്ലാദനെ പ്രഹരിച്ചു. നാൽപ്പത്തിയൊന്നാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പരേ ബ്രഹ്മണ്യ നിർദ്ദേശ ഭഗവത്യഖിലാത്മനി യുക്താത്മന്യഫലാസൻ അസന്ന പുണ്യസേവ്യാ സത്പ്രിയഃ. പരേ ബ്രഹ്മണ്യ നിർദ്ദേശ ഭഗവത്യഖിലാത്മനി യുക്താത്മന്യഫലാസന്ന പുണ്യസേവ സത്പ്രിയഃ. പുണ്യപ്രവൃത്തികളുടെ ആസ്തികളൊന്നുമില്ലാത്ത ഒരു വ്യക്തി എന്തെങ്കിലും സത്കർമ്മങ്ങൾ ചെയ്താലും അതിന് ഫലമുണ്ടാകില്ല. അതുപോലെ രാക്ഷസന്മാരുടെ ആയുധങ്ങൾക്ക് ഭൗതികാവസ്ഥകളാൽ അസ്വസ്ഥനാകാത്ത പ്രഹ്ലാദനെ ഒന്നും ചെയ്യാനായില്ല. എന്തുകൊണ്ടെന്നാൽ മാറ്റമില്ലാത്തവനും ഭൗതികേന്ദ്രിയങ്ങൾക്ക് ബോധ്യപ്പെടാത്തവനും സർവപ്രപഞ്ചത്തിന്റെ ആത്മാവുമായ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു പ്രഹ്ലാദൻ. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. പ്രഹ്ലാദൻ നിരന്തരമായും പരിപൂർണമായും ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദ പരിരംഭിത എന്ന് പറയപ്പെടുന്നത് പോലെ പ്രഹ്ലാദൻ സദാ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ ഗോവിന്ദനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഒരു കൊച്ചുകുട്ടി അവന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ മടിയിൽ എല്ലായ്പ്പോഴും സുരക്ഷിതമായിരിക്കുന്നത് പോലെ ഒരു ഭക്തൻ എല്ലാ സാഹചര്യങ്ങളിലും ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് രാക്ഷസന്മാരാൽ ആക്രമിക്കപ്പെട്ടപ്പോൾ ഗോവിന്ദനും ആക്രമിക്കപ്പെട്ടെന്ന് ഇത് അർത്ഥമാക്കുന്നുണ്ടോ? അത് അസാധ്യമാണ്. രാക്ഷസന്മാർ ഭഗവാനെ മുറിവേൽപ്പിക്കുവാനോ അദ്ദേഹത്തെ വധിക്കാനോ ധാരാളം ഉദ്യമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതീന്ദ്രിയ സത്യമായതിനാൽ ഭൗതികമായ യാതൊരു മാർഗത്തിലും അദ്ദേഹത്തിനെ പരിക്കേൽപ്പിക്കുവാൻ ആരാലും സാധ്യമല്ല. അതുകൊണ്ട് പരേ ബ്രഹ്മണി എന്ന വാക്കുകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. തങ്ങളുടെ ആയുധങ്ങളാൽ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിൽ പ്രഹരിക്കുന്നതായി രാക്ഷസന്മാർ ഉപരിപ്ലവമായി വിചാരിച്ചേക്കാമെങ്കിലും അവർക്ക് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കാണുവാനോ സ്പർശിക്കുവാനോ കഴിയില്ല. ഭഗവാൻ ഈ ശ്ലോകത്തിൽ അനിർദ്ദേശ്യ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഒരു പ്രത്യേക സ്ഥലത്തല്ല. കാരണം അദ്ദേഹം സർവവ്യാപിയാണ്. അതിലുപരി അദ്ദേഹം അഖിലാത്മാവ് അഥവാ എല്ലാറ്റിന്റെയും ആയുധത്തിന്റെ പോലും യഥാർത്ഥ തത്വമാണ്. ഭഗവാന്റെ പദവി മനസ്സിലാക്കുവാൻ കഴിയാത്തവർ നിർഭാഗ്യവാന്മാരാണ്.
പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തരെയും വധിക്കുവാൻ കഴിയുമെന്ന് അവർ ചിന്തിച്ചേക്കാം. പക്ഷെ അവരുടെ എല്ലാ ശ്രമങ്ങളും വൃഥാവിലാകും. അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഭഗവാനെ അറിയാം. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയാസേ അപഹതേ തസ്മിൻ ദൈത്രേന്ദ്രാ പരിശങ്കിതഃ ചകാരാത് തദ്ദോപായാൻ നിർബന്ധേന യുധിഷ്ഠിര. പ്രയാസേ അപഹതേ തസ്മിൻ ദൈത്രേന്ദ്രാ പരിശങ്കിതഃ ചകാരാത് തദ്ദോപായാൻ നിർബന്ധേന യുധിഷ്ഠിര. എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവേ, പ്രഹ്ലാദനെ വധിക്കുവാനുള്ള രാക്ഷസന്മാരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ദൈത്യേന്ദ്രനായ ഹിരണ്യകശിപു അങ്ങേയറ്റം ഭയപ്പെടുകയും അവനെ വധിക്കുവാൻ മറ്റു ഉപായങ്ങൾ ആരായുകയും ചെയ്തു. നാരദമുനി യുധിഷ്ഠിര മഹാരാജാവിനെ പറഞ്ഞു. 43, 44 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. അതുകൂടി നമുക്ക് എടുക്കാൻ. ഓക്കെ, 43, 44. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിഗ്ഗജേർദണ്ഡശൂകൈശ അഭിചാരാവപാദനൈ മായാഭി സംനിരോധശ്ച ഗരദാനൈരഭോജനൈഃ ഹിമവായഗ്നിസലിലൈ പർവതാക്രമണൈരപി
ന ശശാകയതാ ഹന്തോ മപാപാമസുരസുതം ചിന്താം ദീർഘതമാം പ്രാപ്ത തത്കർത്തും നാവ്യപത്യത ദിഗ്ഗജൈർദന്തശൂകൈശാബീചാരാപവാദനഹി മായാഭിസംനിരോധശ്ച ഗരദാനൈരഭോജനഹി ഹിമവായഗ്നിസലിലൈഃ പർവതാക്രമണൈരപി ന ശശാകയതാ ഹന്തോ മപാപാമസുരസുതം ചിന്താം ദീർഘതമാം പ്രാപ്ത തത്കർത്തും നാവ്യപത്യത. പിന്നീട് പലതരത്തിലും ശിക്ഷിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വലിയ ആനകളുടെ കാൽക്കീഴിലേക്കും ഘോര സർപ്പങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞും മറ്റു പല വിനാശ പ്രവൃത്തികളും ആഭിചാര കർമ്മങ്ങളും ചെയ്തു. മലമുകളിൽ നിന്നും ചുഴറ്റിയെറിയുക, വിഷം നൽകുക, കൂറ്റൻ എറിയുക, വിഷം നൽകുക, കടുത്ത ശൈത്യവും കാറ്റും തീയും ഏൽപ്പിക്കുക, ജലത്തിൽ മുക്കുക, കൂറ്റൻ കല്ലുകൾ കൊണ്ട് എറിയുക എന്നിവയൊക്കെ ചെയ്തിട്ടും ഹിരണ്യകശിപുവിന് തന്റെ പുത്രനെ വധിക്കുവാൻ കഴിഞ്ഞില്ല. പരിപൂർണമായും പാപരഹിതനായ പുത്രനെ യാതൊരു വിധത്തിലും നശിപ്പിക്കുവാൻ കഴിയില്ലെന്ന് കണ്ട ഹിരണ്യകശിപു ഇനി എന്ത് ചെയ്യണമെന്ന ചിന്തയാൽ അത്യന്തം ഉത്കണ്ഠാകുലനായി. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷമേ ബഹുസാദുക്തോ വദോപായസ്യ നിർമ്മിതഃ തൈസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തസ്വേനൈവ തേജസാ യേഷമേ ബഹുസാദുക്തോ വദോപായസ്യ നിർമ്മിതഃ തൈസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തസ്വേനൈവ തേജസാ. ഹിരണ്യകശിപു ചിന്തിച്ചു, ഞാൻ ഈ ബാലകനെ ശാസിക്കുവാൻ പല നിന്ദ്യമായ വാക്കുകൾ ഉപയോഗിച്ചു, അവനെ വധിക്കുവാൻ പല മാർഗങ്ങളും പ്രയോഗിച്ചെങ്കിലും വധിക്കാൻ കഴിഞ്ഞില്ല. തീർച്ചയായും ഈ നിന്ദ്യകർമ്മങ്ങളാലും ദ്രോഹങ്ങളാലും ബാധിക്കപ്പെടാത്ത അവൻ സ്വശക്തിയാൽ രക്ഷപ്പെട്ടു. ചില പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹിരണ്യകശിപുവിന്റെ കോപത്തെ കുറിച്ചാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ ഈ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഉപദേശങ്ങൾ കേട്ടു അല്ലെ. നവവിധ ഭക്തിയെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ഭഗവാന്റെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് അല്ലെ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഭൗതികാവസ്ഥകളിൽ നിന്നൊക്കെ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനങ്ങളും അനുഷ്ഠിക്കുവാനായിട്ടും പറയുകയുണ്ടായി. പ്രഭുപാദര് ധാരാളം ശാസ്ത്രങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കേണ്ടത് മുണ്ടകോപനിഷത്തിലൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയുള്ള വൈദിക ശാസ്ത്രങ്ങളൊക്കെ ഒരുവൻ നിശ്ചയമായും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിക്കണം. ഭൗതിക വിദ്യാഭ്യാസമുള്ള പണ്ഡിതനെയോ രാഷ്ട്രീയക്കാരനെയോ അല്ല, ഒരുവൻ നിശ്ചയമായും ഒരു നിഷ്കിഞ്ചനനെ അഥവാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിട്ടുള്ള വ്യക്തിയെ ശരണം പ്രാപിക്കണം. സ്വഭാവനത്തിലേക്ക് ഭഗവാനിലേക്ക് തിരികെ പോകാനുള്ള
മാർഗം ഇതാണ്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. ഇതൊക്കെ കേട്ടപ്പോഴും ഹിരണ്യകശിപുവിന് കോപം വന്നിട്ട് ആ പ്രഹ്ലാദ് മഹാരാജാവിനെ മടിയിൽ നിന്നും എടുത്ത് തറയിലേക്ക് എറിയുകയുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടു അല്ലെ, വളരെ സന്തോഷത്തോടെ അല്ലെ, എന്തൊക്കെയാണ് ഗുരുകുലത്തിൽ നിന്നും പഠിച്ചിട്ടുള്ള ശ്രേഷ്ഠ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മടിയിലിരുത്തി തലോടി അല്ലെ. അപ്പൊ അതേ അച്ഛൻ തന്നെ ഇപ്പം കുട്ടിയെ എടുത്തിട്ട് തറയിലേക്ക് വലിച്ചെറിയുകയുണ്ടായിരുന്നു. ഉരുകുന്ന ചെമ്പ് പോലെയുള്ള ചുവന്ന കണ്ണുകളോടെ ഭൃത്യന്മാരെ നോക്കിയിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ വധിക്കുവാനായിട്ട് ഇവൻ മരണം അർഹിക്കുന്നു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വധിക്കണം ഇവനെ എന്ന് ഉത്തരവിടുകയുണ്ടായി. യഥാർത്ഥത്തില് വരാഹമൂർത്തിയാണ് ഹിരണ്യാക്ഷനെ വധിച്ചിട്ടുള്ളത് അല്ലെ. വിഷ്ണുവാണ് വരാഹമൂർത്തിയായിട്ട് വന്നത്. എന്നാൽ ഇവിടെ പറയുന്നത് ഈ ബാലൻ എന്റെ സഹോദരകന്റെ ഘാതകനാണ് എന്നാണ്. വിഷ്ണുവിന്റെ ഭക്തനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും ഏർപ്പെട്ടിരിക്കുന്നു അല്ലെ. അപ്പോ ആ ഭക്തനെയും എന്താ പറയുന്നത്, ശത്രുവായിട്ട് തന്നെ കാണുന്നു അല്ലെ. ശത്രു, ഹിരണ്യകശിപുവിന്റെ ശത്രുവാണ് വിഷ്ണു. ആ വിഷ്ണുവിനെ ആരാധിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രഹ്ലാദനെയും ശത്രുവായിട്ട് കാണുന്നു, എന്റെ സഹോദരന്റെ ഘാതകനായിട്ട് കാണുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടെന്നാൽ ഇവന്റെ കുടുംബ ശത്രുവായ വിഷ്ണുവിന് വേണ്ടി നിസാര ജോലിക്കാരനെ പോലെ ഭക്തിയുത സേവനം ചെയ്യാൻ കുടുംബത്തെ ഉപേക്ഷിച്ചു. കാരണം അച്ഛൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല അല്ലെ, അതൊന്നും അനുസരിക്കാത്ത ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവനെ വധിക്കണം എന്നാണ് പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജാവ് വേറെ വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. ഭഗവാന്റെ നാമം ജപിക്കുകയും അല്ലെ, ഭഗവാനെ കുറിച്ചിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് വധിക്കുവേണ്ടതായിട്ടുള്ള കുറ്റമായിട്ട് പറയുന്നത്. ഇതുപോലുള്ള ഹിരണ്യകശിപുമാർ ലോകത്തിലെ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇസ്കോണിലെ ഭക്തന്മാരെയൊക്കെ ജയിലിലൊക്കെ അടച്ച് ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്തത് റഷ്യയിലൊക്കെ. അന്നത്തെ റഷ്യ, സോവിയറ്റ് യൂണിയൻ, USSR. അവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന് തടസ്സമായിരുന്നു. അവിടെ ഭഗവത്ഗീതയൊക്കെ കത്തിക്കുക, ഭഗവത്ഗീത പ്രചാരം ചെയ്യുന്നവരെയൊക്കെ പിടിച്ച് ജയിലിടുകയൊക്കെ ചെയ്തു. അപ്പൊ പല രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള ഹിരണ്യകശിപുമാർ ഇപ്പോഴും ഉണ്ട് അല്ലെ. അവരിങ്ങനെയുള്ള ഭക്തി സേവനത്തെയൊക്കെ തടസ്സപ്പെടുത്തുന്നു, ഭക്തന്മാരെയൊക്കെ പോയി. കുറച്ചു മുന്നെയാണ് ബംഗ്ലാദേശിലൊക്കെ അല്ലെ ക്ഷേത്രങ്ങളൊക്കെ ആക്രമിക്കുകയും ഭക്തന്മാരെയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്തു. ഒക്കെ ആരാണ്? ഹിരണ്യകശിപുവിന്റെ പിൻഗാമികളായിട്ടുള്ള അസുരന്മാർ, രാക്ഷസന്മാർ. അവർ പറഞ്ഞു, പ്രഹ്ലാദ് മഹാരാജാവ് വിഷ്ണുവിന്റെ സേവനത്തിൽ വ്യാപൃതനായിരുന്ന ഹിരണ്യകശിപു അവനെ തന്റെ സഹോദരന്റെ ഘാതകനായി തെളിയിച്ചു. മറ്റു വാക്കുകളിൽ പ്രഹ്ലാദ് മഹാരാജാവ് സാരൂപ്യമുക്തി പ്രാപിക്കുകയും അതിനാൽ വിഷ്ണു ഭഗവാന് സദൃശനാവുകയും ചെയ്തിരിക്കുകയായതിനാൽ അവൻ ഹിരണ്യകശിപുവിനാൽ വധിക്കപ്പെടണം. വൈഷ്ണവ ഭക്തന്മാർ സാരൂപ്യ സാമീപ്യമുക്തികൾ പ്രാപിക്കുന്ന അതേസമയം മായാവാദികൾ സായുജ്യം എന്ന് പറയപ്പെടുന്ന മോക്ഷം നേടുമെന്ന് കരുതപ്പെടുന്നു. എന്നാൽ സായുജ്യമുക്തി അത്രയൊന്നും സുരക്ഷിതമല്ല. അതേസമയം സാരൂപ്യ സാമീപ്യമുക്തികൾ ഉറപ്പുള്ളവയാണ്. വൈകുണ്ഠലോകം വിഷ്ണു ഭഗവാന്റെ നാരായണ ദാസന്മാർ അദ്ദേഹത്തിന് തുല്യരായാണ് സ്ഥിതി. ഭഗവാൻ തങ്ങളുടെ യജമാനാണെന്നും തങ്ങൾ അദ്ദേഹത്തിന്റെ ദാസന്മാർ മാത്രമാണെന്നും. 5 തരത്തിലുള്ള മുക്തികളുണ്ട്. അതില് സായുജ്യമുക്തി ഭക്തന്മാർ ആഗ്രഹിക്കില്ല എന്ന്. സായുജ്യമുക്തി എന്താണ്? ഭഗവാനുമായിട്ട് ലയിച്ചിട്ട് ഒന്നായി തീരാനായിട്ട്, ആത്മീയ അസ്തിത്വമില്ലാതെ ഭഗവാൻ ലയിച്ചു ചേരാനായിട്ട് ആഗ്രഹിക്കും. ദാസന്മാര് ആഗ്രഹിക്കുന്നതാണ്. ഭക്തന്മാർ ഇതൊരിക്കലും ആഗ്രഹിക്കും. സായുജ്യമുക്തി നരകത്തിൽ വസിക്കേണ്ടി വന്നാലും സായുജ്യമുക്തി ഭക്തന്മാർ ആഗ്രഹിക്കില്ല. അതേസമയം 4 തരത്തിലുള്ള മറ്റുള്ളതൊക്കെ സാരൂപ്യം, സാലോക്യ, സാഷ്ടി, സാമീപ്യ, ഈ മുക്തികള് ഭഗവാന്റെ ഭക്തന്മാർക്ക് ലഭിക്കുകയും ചെയ്യും.
ഇവിടെ പറയുന്നു വിഷ്ണുവിനെ പോലെ തന്നെയായിട്ടാണ് ആ പ്രഹ്ലാദ് മഹാരാജാവിനെയും കണക്കാക്കുന്നത്. ആ സാരൂപ്യമുക്തി പ്രാപിച്ച് വിഷ്ണുവിന് സദൃശനായി എന്ന് കരുതിയിരിക്കുന്നു. വിഷ്ണുവിനെ പോലെ തന്നെ ആയിത്തീർന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷ്ണു ശത്രുവാണ്. അതുകൊണ്ട് വിഷ്ണുവിന്റെ ഭക്തനായിട്ടുള്ള തന്റെ മകനും ശത്രു. ഈ മറ്റുള്ള 4 തരത്തിലുള്ള സാരൂപ്യം ഭഗവാന്റെ അതേ രൂപത്തോടു കൂടി തന്നെ സാലോക്യ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിൽ എത്തിച്ചേരുക, സാഷ്ടി ഭഗവാന്റെ ഐശ്വര്യങ്ങളൊക്കെ നേടുക, സാമീപ്യ ഭഗവാന്റെ സമീപത്ത് തന്നെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പറഞ്ഞു വൈകുണ്ഠ ലോകത്തിലുള്ളവരൊക്കെ ഭഗവാനെ പോലെ തന്നെ രൂപത്തോടെയുള്ളതാണ്. നമ്മൾ നേരത്തെ ഷഷ്ഠസ്കന്ധത്തിൽ വിഷ്ണുദൂതന്മാർ വരുന്നതൊക്കെ നമ്മൾ കണ്ടു. ചാമലിനെ രക്ഷിക്കുവാനായിട്ട് ഒരു 4 കൈകളോടുകൂടി വിഷ്ണുവിനെ പോലെ തന്നെയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെയാണ് വിഷ്ണുവിന്റെ ലോകത്തിൽ തന്നെയാണ്. അവർ ഒരിക്കലും ഭഗവാനായിട്ട് കണക്കാക്കുന്നില്ല എന്ന്. വൈകുണ്ഠ ലോകങ്ങളിൽ വിഷ്ണു ഭഗവാന്റെ നാരായണന്റെ ദാസന്മാർ അദ്ദേഹത്തിന് തുല്യരായാണ് സ്ഥിതി ചെയ്യുന്നെങ്കിലും ഭഗവാൻ തങ്ങളുടെ യജമാനാണ്, തങ്ങൾ അദ്ദേഹത്തിന്റെ ദാസന്മാർ മാത്രമാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഭഗവാന്റെ ലോകത്തിലാണ്, ഭഗവാന്റെ അതേ രൂപമാണ്. എന്നാൽ അവർക്കൊക്കെ നന്നായിട്ട് അറിയാം ഭഗവാന്റെ ദാസന്മാരാണ്, ഭഗവാന്റെ സേവകരാണ്. ഹിരണ്യകശിപു പറയുന്നു, പ്രഹ്ലാദന് കേവലം 5 വയസ്സേ ഉള്ളെങ്കിലും ഈ പ്രായത്തിൽ തന്റെ മാതാപിതാക്കളുള്ള വാത്സല്യപൂർണമായ ബന്ധം ഉപേക്ഷിച്ചു. അതുകൊണ്ട് അവൻ തീർച്ചയായും വിശ്വാസയോഗ്യനല്ല. തീർച്ചയായും അവൻ വിഷ്ണുവിനോടും വിശ്വസ്തയോടെ പെരുമാറുമെന്ന് വിശ്വസിക്കുവാൻ കഴിയില്ല. പിതാവ് പറയുന്ന പോലെയൊന്നും കേൾക്കുന്നില്ല അല്ലെ. അപ്പോ ആ വിഷ്ണുവിനുമായിട്ടാണ് കൂടുതൽ ബന്ധം. പറയുന്നു, ഇനി ഞങ്ങളെ സ്നേഹിച്ചു വളർത്തി ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ചു, അതുപോലെ ഇനി വിഷ്ണുവിനെയും അവൻ ഉപേക്ഷിക്കും, വിശ്വസ്തയോടെ പെരുമാറുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവ് ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും വിഷ്ണുവിനെ ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറല്ല അല്ലെ. ഹിരണ്യകശിപു പറയുന്ന ഒരേ ഡിമാൻഡ്, നീ വിഷ്ണുവിന്റെ നാമം ജപിക്കരുത്, വിഷ്ണുവിന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യരുത്, ഭഗവാന്റെ നാമം ജപിക്കരുത്, ഇത്രയേ വേണ്ടൂ എന്നാണ് പറയുന്നത് അല്ലെ. അതിന് തയ്യാറല്ല അല്ലെ. അതുകൊണ്ടാണ് ഇങ്ങനെ ദ്രോഹങ്ങളൊക്കെ ചെയ്യുന്നു, അത് നിർത്താതെ തോന്നും. ഹിരണ്യകശിപു വേറൊരു ഉപമ പറയുന്നു, ഒരു ഔഷധ സസ്യം വനത്തിലാണ് വളരുന്നതെങ്കിലും അതിനെ കാട്ടിലെ പാഴ്ചെടിയായി പരിഗണിക്കാതെ പരിരക്ഷിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ പ്രയോജനമുള്ളവനാണെങ്കിൽ അവനെ നന്നായി സംരക്ഷിക്കുന്നു. കാട്ടിലാണ് ഔഷധ സസ്യങ്ങളൊക്കെ ഉള്ളത് അല്ലെ. എന്നാൽ അത് കാട്ടിലെ പാഴ്ചെടിയായിട്ട് കണക്കാക്കാതെ ഔഷധ സസ്യമായിട്ട് സംരക്ഷിക്കുന്നു, അത് ഉപയോഗിക്കുന്നു മരുന്നുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് അല്ലെ. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ പ്രയോജനമുള്ളവനാണെങ്കിൽ അവനെ നന്നായിട്ട് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുപോലെ കുടുംബത്തിന് പുറത്തുള്ളവരാണെങ്കിലും അയാൾ അനുകൂലനാണെങ്കിൽ അയാൾക്കും ഒരു പുത്രനെ പോലെ സംരക്ഷണം നൽകും. നേരെ മറിച്ച് ശരീരത്തിലെ ഒരു അവയവം രോഗം ബാധിച്ച് വിഷമയമായാൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ രോഗം ബാധിക്കുവാൻ ആ അവയവം ഛേദിച്ചു കളയണം. അതുപോലെ സ്വപുത്രനാണെങ്കിൽ അവൻ പ്രതികൂലനാണെങ്കിൽ അവനെ ഉപേക്ഷിക്കണം. അതിനെ ഹിരണ്യകശിപു വലിയ ഉപമകളൊക്കെ പറയുന്നു എന്ന് പറയുന്നു. ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് രോഗം ബാധിച്ചാൽ ആ രോഗം മറ്റുള്ള ഭാഗങ്ങളിലും പടർന്നു പിടിക്കുവാനായിട്ട് ആ അവയവം ഛേദിച്ചു കളയും. അപ്പോ ആ ശരീരത്തിനെ ബാക്കിയുള്ള ഭാഗങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് ആ ഒരു അവയവം അല്ലെ. അതുപോലെ ഇവിടെ പറയുന്നു, തനിക്ക് എതിരായിട്ട് നിൽക്കുന്നത് തന്റെ സ്വന്തം പുത്രനായാൽ പോലും അവനെയും വധിച്ചു കളയണം, ഉപേക്ഷിക്കണം എന്നാണ് ഹിരണ്യകശിപു ന്യായം പറയുന്നത്.
ഭാവാർത്ഥം അനുഭവം. ചൈതന്യ മഹാപ്രഭു പുൽക്കൊടിയേക്കാൾ താഴ്മയുള്ളവരും വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവരായി തീരാൻ ഭക്തന്മാരെ ഉപദേശിച്ചു. അല്ലാത്തപക്ഷം അവരുടെ ഭക്തി സേവനത്തിന് പ്രയാസങ്ങൾ ഉണ്ടാവും. ഒരു ഭക്തൻ എങ്ങനെയാണ് അഭക്തനാൽ ദ്രോഹിക്കപ്പെടുന്നത് എന്നതിന് സ്പഷ്ടമായ ഉദാഹരണമുണ്ട്. ഭക്തന്റെ വാത്സല്യനിധിയായ പിതാവായിരുന്നിട്ട് പോലും ഒരു അഭക്തനായ പിതാവ് ഭക്തനായ പുത്രന്റെ ശത്രുവാകും വിധത്തിലുള്ളതാണ് ഈ ഭൗതിക ലോകം. അതാണ് ഭക്തന്മാരെപ്പോഴും ക്ഷമയുള്ളവരെ, അല്ലെ, സഹിഷ്ണുതയുള്ളവരെ ആയിത്തീരുന്നത്. ഋണാതപി സുനീചേന തരോരപി സഹിഷ്ണു അമാനിനാമാനതേന കീർത്തനീയ. അങ്ങനെയുള്ള എല്ലാ ബഹുമാനങ്ങളും നൽകി ആരിൽ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കുകയും ചെയ്യാതെ നല്ല രീതിയിൽ ഭഗവാന്റെ നാമം ജപിക്കുവാൻ പുൽക്കൊടിയേക്കാളും ക്ഷമയോടെയും വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയോടെയും ഒക്കെ കഴിയുവാനായിട്ട് പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് ചെയ്യുന്നത്. അല്ലെ, എന്ത് ചെയ്തിട്ടും യാതൊരു അനക്കവുമില്ല. അല്ലെ, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത്രയൊക്കെ ദ്രോഹങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ ഭഗവാൻ എത്തിയില്ല. അല്ലെ, ഭഗവാൻ ഇല്ല. എന്നാൽ ഭഗവാന്റെ നാമമാണ് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കുന്നത്. അല്ലെ, നമ്മളിപ്പോൾ അവസാനത്തെ ആ ഒരു 2 ശ്ലോകങ്ങളുടെ കണ്ടു എന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അല്ലെ, 43, 44 ശ്ലോകങ്ങളിൽ പറയുന്നത് വലിയ ആനകളുടെ കാൽ കീഴിലാക്കി, ഘോര സർപ്പങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞു, മറ്റു പല വിനാശ പ്രവൃത്തികളും ആഭിചാര കർമ്മങ്ങളും ചെയ്തു, മലമുകളിൽ നിന്നും ചുഴറ്റിയെറിഞ്ഞു, വിഷം നൽകുകയുണ്ടായി, കടുത്ത ശൈത്യവും കാറ്റും തീയുമേൽപ്പിക്കുകയുണ്ടായി, ജലത്തിൽ മുക്കുകയുണ്ടായി, കൂറ്റൻ കല്ലുകൾ കൊണ്ട് എറിയുകയുണ്ടായി. അപ്പോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും വധിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അല്ലെ, തിളക്കുന്ന എണ്ണയിലിട്ടു, മതയാനകളുടെ എടുത്തു കൊണ്ടുപോയിട്ടു, അല്ലെ, അഗ്നിയിൽ കൊണ്ടിട്ടു, പലതരത്തിലും വിഷം നൽകുകയുണ്ടായി, പാമ്പുകളുടെ ഇടയിലേക്ക് വിഷപ്പാമ്പുകളുടെ ഇടയിൽ കൊണ്ടിട്ടു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പ്രഹ്ലാദ് മഹാരാജാവ് എന്തേ ചെയ്തുള്ളൂ? ഭഗവാന്റെ ഇത് നാമം ജപിക്കുകയുണ്ടായി. ഭഗവാന്റെ നാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ആ ഭഗവാന്റെ നാമമാണ് പ്രഹ്ലാദ് മഹാരാജാവിനെ പ്രൊട്ടക്ട് ചെയ്തത്, സംരക്ഷിച്ചത്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. കലികാലേ നാമരൂപേ കൃഷ്ണ അവതാർ. കലിയുഗത്തിൽ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചു. ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ ഇത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനുമായിട്ട് യാതൊരു വ്യത്യാസമില്ല. അപ്പൊ പ്രഹ്ലാദ് മഹാരാജാവിന്റെ അടുത്ത് അപ്പോഴും ഭഗവാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെ, നരസിംഹ ഭഗവാൻ പിന്നീടാണ് അവതരിച്ചിട്ടുള്ളത്. ഇത്രയും ഈ ദ്രോഹങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രഹ്ലാദ് മഹാരാജാവിനെ ആരാണ് സംരക്ഷിച്ചത്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. അല്ലെ, എന്ത് പ്രവൃത്തികൾ ചെയ്യുന്നു, അല്ലെ, കുന്തമെടുത്തൊരു കുത്തി, അല്ലെ, എന്ത് ദ്രോഹ പ്രവൃത്തികൾ ചെയ്തിട്ടും നാമം ജപിക്കുന്നത് നിർത്തിയില്ല. അപ്പോ ഭഗവാൻ തന്നെയാണ് ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചത്. നാമപ്രഭു ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാമം ജപിക്കുകയാണെങ്കിൽ നമ്മുടെയും എല്ലാ പ്രശ്നങ്ങളും തീരും. പല പല ആൾക്കാരും ഇങ്ങനെ എന്താ പറയാ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും ഭക്തി ചെയ്യുമ്പോൾ. അല്ലെ, ഇവിടെ പ്രഭുപാദർ അതാണ് പറയുന്നത്, നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ ക്ഷമയോടെയും സഹിഷ്ണുതയോടെയും കഴിയണം. അപ്പോ അവിടെ നമ്മൾ ഭക്തി ചെയ്യുക. അല്ലെ, പല പല സ്ഥലങ്ങളിലും പല സാഹചര്യങ്ങളിലും ആൾക്കാരൊക്കെ എന്താ പറയാ കൂടുതലായിട്ട് എടുത്തുചാട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കുടുംബമൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങനെയൊക്കെ പോകുന്നത് പിന്നീട് എവിടെയല്ലാത്ത രീതിയിലൊക്കെ ഇവിടെയൊക്കെ ധാരാളം അനുഭവം വരും. അങ്ങനെ എന്താ പറയാ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, അവിടെ തന്നെ നിന്നിട്ട് ഭക്തി ചെയ്യുക. അല്ലെ, പല ആൾക്കാർ ഓടിപ്പോരുന്ന ഭർത്താവ് ഭക്തി ചെയ്യാൻ വരുന്നില്ല, അങ്ങനെ ഇങ്ങനെ. അതൊരു ആവേശത്തിന് ഓടി വരും, പിന്നീട് അതൊക്കെ എന്തൊക്കെയോ ആയിട്ട് അങ്ങനെയല്ല. അതുകൊണ്ടാണ് പ്രഭുപാദർ നമ്മൾ എവിടെയാണുള്ളത് അവിടെ നിന്നിട്ട് ഭക്തി സേവനങ്ങള് ക്ഷമയോടെയും സഹിഷ്ണുതയോടെ ചെയ്യും എന്നാണ് പ്രഭുപാദർ ഗുരു മഹാരാജ് പലപ്പോഴും പറയും. പ്രഹ്ലാദ് മഹാരാജാവ് അനുഭവിച്ചിട്ടുള്ള ആ ദുരിതങ്ങളൊക്കെ നോക്കുമ്പോൾ
നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പെരുപ്പിച്ചു പറയും, നമ്മളെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അവിടെ നിന്ന് അവിടെ തന്നെ നിന്നിട്ട് ഭക്തി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും പറയുന്നതാണ്. ക്ഷമയോടെ സഹിഷ്ണുതയോടെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായി നമ്മള് ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുകയാണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളുടെ ഇപ്പൊ ഹിരണ്യകശിപുവിനെ പോലുള്ള മാതാപിതാക്കളായാലും മറ്റുള്ളവരായാലും ഭർത്താക്കന്മാരായാലും മറ്റുള്ളവരെ ആരായാലും തന്നെ നാമം ജപിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് നമ്മളെ സാധിക്കില്ല. നമ്മൾ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആകെ ഡൗൺ ആയിട്ട് പിന്നെ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നാമം ജപിക്കുകയാണെങ്കിൽ തന്നെ ആ നാമം നമ്മളെ സംരക്ഷിക്കും. അതാണ് ഈ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ലീലയിൽ കാണുന്നത്. പല ആൾക്കാർ പല കാര്യങ്ങളും, ചില ആൾക്കാരൊക്കെ പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ നാമം ജപിക്കുകയോ ഇതൊക്കെ ചെയ്യുമ്പോൾ മക്കള് അതിനെതിരായിട്ട് നിൽക്കും, അതിന് ദ്രോഹങ്ങളൊക്കെ ചെയ്യും. ഒരു പ്രായമായിട്ടുള്ള മാതാജി ഉണ്ടായിരുന്നു നാട്ടിലെ. ആ മാതാജി പറയുന്നുണ്ടായി, മക്കള് എന്താ പറയാ ഹിരണ്യകശിപു അതിന്റെ മക്കളെയൊക്കെ കുട്ടി വളർത്തി വലുതായി പ്രായമായപ്പോൾ എന്താ പറയാ അമ്മ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുന്നു. അമ്മ ഭഗവാനെ അംഗീകരിച്ച് ഭഗവാന്റെ പ്രസാദമൊക്കെ കഴിക്കുന്നു. അപ്പോഴൊക്കെ മക്കളൊക്കെ വന്നിട്ട് എന്താ പറയാ മാതാജി എന്താ പ്രസാദമൊക്കെ കഴിക്കുമ്പോ അവിടെ മദ്യപിച്ചിട്ടൊക്കെ വന്നിട്ട് അതിൽ പച്ച മത്സ്യമൊക്കെ അതിൽ കൊണ്ടുവരും പ്രസാദം കഴിക്കുന്നതില്ലാത്തൊക്കെ. കുറച്ചു കാലത്ത് മാതാജി ക്ഷമിച്ചു വന്നു. പിന്നീട് മാതാജി അമ്പലത്തിൽ പോയിട്ട് അവിടെ നിൽക്കുകയും അവിടെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണ്. മാതാജി അനുഭവങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ധാരാളം ദ്രോഹങ്ങൾ ചെയ്തു. കുറെ കാലമൊക്കെ അതൊക്കെ സഹിച്ചു ക്ഷമിച്ചൊക്കെ അവസാനം അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ മാതാജി അവിടെ അമ്പലത്തിലേക്ക് പോകുക. അവിടെ അമ്പലത്തിൽ ഭഗവാനും മാല കേട്ടുകയും അവിടെ ഭഗവാനും വേദ്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും അങ്ങനത്തെ സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. മാതാജി ദീക്ഷയൊക്കെ എടുത്ത് അങ്ങനെ ഒക്കെ നല്ല രീതിയിലായി. അപ്പൊ ഭഗവാനെ എല്ലാം അറിയാം. ഭഗവാനെ സംരക്ഷിക്കേണ്ട സമയത്ത് തീർച്ചയായിട്ടും സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ നമ്മള് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്താ പറയാ ഭക്തി സേവനങ്ങൾ നമ്മൾ ഒരിക്കലും വിടരുത്. ചില പ്രഭുപാദരുടെ ഭക്തി സിദ്ധാർത്ഥ പ്രഭുപാദ് എന്തെന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരിക്കലും നമ്മള് ഈ കൃഷ്ണാഗോദ പ്രസ്ഥാനം ഈ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കുവാൻ പാടില്ല. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഒരു അഭക്തനായ പിതാവ് ഭക്തനായ പുത്രന്റെ ശത്രുഭാവം വിധത്തിലാണ് ഈ ഭൗതികം. പുത്രനെ പോലും വധിക്കുവാൻ ദൃഢനിശ്ചയമെടുത്ത ഹിരണ്യകശിപു അണുബാധ ഉണ്ടാകുന്ന അവയവം ശരീരത്തിന്റെ ഇതര ഭാഗങ്ങൾക്ക് അപായകരമാകാതിരിക്കുവാൻ ഛേദിച്ചു കളയുന്നതിന് ഉദാഹരിക്കുന്നു. ചാണക്യ പണ്ഡിതൻ ഉപദേശിച്ചിട്ടുണ്ട്, ത്യജ്യ ദുർജന സംസർഗം ഭജ സാധു സമാഗമം. ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതി പ്രാപിക്കാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഭക്തന്മാർ എപ്പോഴും അഭക്തന്മാരോടുള്ള സമ്പർക്കം ഉപേക്ഷിച്ച് ഭക്തന്മാരോട് സംസർഗം പുലർത്തണം. അതാണ് ആധ്യാത്മികമായി ഉന്നതി പ്രാപിക്കണ്ടെങ്കിൽ നമ്മള് ദുസ്സംഗങ്ങൾ അല്ലെ ദുർജനങ്ങളുമായിട്ടുള്ള സംസർഗം ഉപേക്ഷിക്കണം. സജ്ജനങ്ങളുമായിട്ട് സാധുക്കളുമായിട്ട് ഉള്ള അസോസിയേഷൻ നേടണം. സാധുസംഘം ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ. നമ്മൾ നേരത്തെ നാരദമുനിയെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, നാരദമുനിയുടെ ആ അസോസിയേഷൻ കൊണ്ടാണ് പല ഭക്തന്മാർക്കും ഭഗവാനെ ലഭിച്ചിട്ടുള്ളത്. ധ്രുവ മഹാരാജാവും പ്രഹ്ലാദ് മഹാരാജാവും അല്ലെ, ധാരാളം ആൾക്കാർ ജേതസ് പ്രാചീനവർ അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ. വ്യാസദേവനും ഭഗവാന്റെ നാരദമുനിയുടെ ഉപദേശം അങ്ങനെ സാധുക്കളുമായിട്ടുള്ള അസോസിയേഷൻ, സാധുക്കളിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുവാനായിട്ട് പഞ്ചാംഗ ഭക്തി പറഞ്ഞു. സാധുസംഗനാമകീർത്തൻ ഭാഗവത ശ്രവണ മധുരാവാസം അല്ലെ. അപ്പൊ അതില് സാധുസംഘം, സാധുക്കളുമായിട്ടുള്ള സഹവാസം. അത് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. അപ്പൊ പ്രവാചകൻ പറയും നമ്മള് തീർത്ഥസ്ഥലങ്ങളിലൊക്കെ പോവാ, പുണ്യസ്ഥലങ്ങൾക്ക് അവിടെ പോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്? സാധുക്കളിൽ നിന്നും
ഭഗവാനെ കുറിച്ച് കേൾക്കുവാനായിട്ട്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കേൾക്കാനായിട്ട്. ഇങ്ങനെയുള്ള ഹിരണ്യകശിപുവിനെ പോലുള്ള ദുസ്സംഗം അല്ലെ, ഇങ്ങനെയുള്ളവരുടെ, അതുപോലെ തന്നെ നേരത്തെ കണ്ടു ഉഷണ്ട അമർത്ത ബ്രാഹ്മണരാണ് അല്ലെ, എന്നാല് പഠിപ്പിക്കുന്നതൊക്കെ ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങളല്ല, ഭൗതിക കാര്യങ്ങൾ അല്ലെ. അപ്പൊ അവരൊക്കെ ജന്മം കൊണ്ട് ബ്രാഹ്മണരാണ്, എന്നാൽ അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സംഘങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നു. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിന്റെ അസോസിയേഷൻ കൊണ്ട് എന്തായി, മറ്റുള്ള അസുരന്മാരുടെ മക്കളും ഭഗവാനെ കുറിച്ച് പഠിക്കുകയുണ്ടായി, ഭഗവാന്റെ നാമം ജപിക്കും. ചണ്ട അമർക്ക ഇല്ലാത്തവരിൽ പ്രഹ്ലാദ് മഹാരാജാവ് അവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അവരും അങ്ങനെ അസുരന്റെ മക്കളായിരുന്നെങ്കിലും അവരും ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട്. അപ്പൊ ഇതൊക്കെയാണ് ഹിരണ്യകശിപുവിനൊക്കെ കോപിച്ചത്. അവനോ വിഷ്ണുവിന്റെ ഭക്തനായി, എന്നാൽ മറ്റുള്ളവരെ കൂടി ഇങ്ങനെ ആക്കാനായിട്ട് നോക്കുന്നു. ഭൗതികാസ്തിയോടുള്ള അമിതാസക്തി അജ്ഞതയാണ് കാരണം. ഭൗതികാസ്തി താൽക്കാലികവും ദുരിതപൂർണ്ണമാണ്. അതുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി തപസ്യകൾ അനുഷ്ഠിക്കുവാൻ ലക്ഷ്യമെടുക്കുന്ന ഭക്തന്മാരും ആധ്യാത്മിക അവബോധത്തിൽ പുരോഗതി ആർജിക്കാൻ ഉറച്ച തീരുമാനമെടുക്കുന്നവരും നിരീശ്വരവാദികളായ ഭക്തിഹീനന്മാരുമായുള്ള സഹവാസം ത്യജിക്കണം. പ്രഹ്ലാദൻ തന്റെ പിതാവ് ഹിരണ്യകശിപുവിന്റെ തത്വശാസ്ത്രവുമായി നിസ്സഹകരണ മനോഭാവം വളർത്തിയിരുന്നു. എങ്കിലും അവൻ വളരെ വിനീതനും സഹിഷ്ണുവുമായിരുന്നു. എന്നാൽ ഒരു അഭക്തനായിരുന്ന ഹിരണ്യകശിപു അങ്ങേയറ്റം കളങ്കിതനായിരുന്നതിനാൽ സ്വന്തം പുത്രനെ പോലും വധിക്കുവാൻ തയ്യാറായി. രോഗബാധിതമായ അവയവം ചിരിച്ചു കളയുന്ന യുക്തി കൊണ്ട് അതിനെ ന്യായീകരിച്ചു. സ്വന്തം പുത്രനാണ് പ്രഹ്ലാദ് മഹാരാജാവ് അല്ലെ, അവനെ വധിക്കുവാനായിട്ട് പറയുന്നു അല്ലെ. അതിനെന്താണ് ന്യായം പറയുന്നത്? നമ്മൾ തന്നെയാണ് ശരീരം. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് രോഗം ബാധിച്ചാൽ ആ മുഴുവൻ ശരീരത്തിലും അത് വ്യാപിക്കാതിരിക്കുവാനായിട്ട് ആ അവയവം മുറിച്ചു കളയുന്നു അല്ലെ, ആ ഭാഗം മുറിച്ചു കളയുന്നു. അതുപോലെ സ്വന്തം പുത്രനായാലും തനിക്കെതിരാണെങ്കിൽ മുറിച്ച് എന്താ പറയാ, അവനെ വധിക്കുവാനായിട്ട് ഹിരണ്യകശിപു തീരുമാനിച്ചു. ഇപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ, ദേവന്മാർക്ക് ഉറപ്പ് കൊടുക്കുകയുണ്ടായി ഭഗവാൻ. ഹിരണ്യകശിപുവിന്റെ ദ്രോഹങ്ങൾ മൂലം ദേവേന്ദ്രനും മറ്റുള്ള ദേവന്മാരൊക്കെ പോയി പ്രാർത്ഥിച്ച് ഭഗവാനോട് അപേക്ഷിച്ചപ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞത്? അവന്റെ ദുഷ്പ്രവൃത്തികളൊക്കെ ഞാൻ കാണുന്നു അല്ലെ. എപ്പോഴാണോ എന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദ് മഹാരാജാവിനെ അവൻ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഞാൻ അവിടെ അവതരിക്കും അല്ലെ, ഹിരണ്യകശിപുവിനെ ഞാൻ വധിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി നേരത്തെ ദേവന്മാർ അല്ലെ. അതിനുള്ള സമയമാകാറായി. അതുകൊണ്ടാണ് ഹിരണ്യകശിപു ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, അനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങൾ ആധ്യാത്മികമായി പുരോഗതി നേടുന്ന യോഗികളുടെ ശത്രുക്കളാകുന്നത് പോലെ ഒരു മിത്രത്തെ പോലെ കാണപ്പെടുന്ന ഈ പ്രഹ്ലാദൻ എന്റെ ശത്രുവാണ്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് അവനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഈ ശത്രു ഭക്ഷിക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ ഏതവസ്ഥയിലായാലും ഏത് വിധത്തിലായാലും വധിക്കും. 5 വയസ്സുള്ള കുട്ടിയാണ് പറയുന്നത്. സ്വന്തം പിതാവ് പറയുന്നു, ഇവനെ എങ്ങനെയെങ്കിലും വധിക്കണം. ഏത് സമയത്തായാലും സാരമില്ല, ഉറങ്ങിക്കിടക്കുമ്പോഴായാലും ഭക്ഷണം കഴിക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ഏത് സമയത്തായാലും നിങ്ങൾ ഇവനെ വധിക്കണമെന്നാണ് തന്റെ ഭടന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. ഹിരണ്യകശിപു പ്രഹ്ലാദനെ വധിക്കുവാൻ പല പദ്ധതികൾക്കും രൂപം നൽകി. ആഹാരത്തിൽ വിഷം ചേർത്ത് ഭക്ഷിപ്പിച്ചിട്ടോ തിളക്കുന്ന എണ്ണയിൽ ഇരുത്തിയിട്ടോ ഉറങ്ങിക്കിടക്കുമ്പോൾ എടുത്ത് ആനയുടെ കാൽ കീഴിലെറിഞ്ഞോ, അങ്ങനെ പല പദ്ധതികൾക്കും. അപ്രകാരം ഭഗവാന്റെ ഒരു ഭക്തനായി പോയത് കൊണ്ട് മാത്രം കേവലം 5 വയസ്സുള്ള ബാലനായ സ്വന്തം പുത്രനെ നിഷ്ഠൂരമായി കൊല്ലാൻ ഹിരണ്യകശിപു തീരുമാനിച്ചു. ഭക്തന്മാരോടുള്ള ഒരഭക്തന്റെ മനോഭാവം ഈ വിധത്തിലാണ്. എങ്ങനെയായാലും കൊല്ലാനായിട്ട് പറഞ്ഞു, ഏത് വിധത്തിലായാലും കൊല്ലണം എന്ന് പറഞ്ഞു. ഇത്രയും എന്താ പറയാ, ക്രൂരതായിട്ടുള്ള വേറൊരു പിതാവ് ഉണ്ടാവില്ല ഹിരണ്യകശിപുവിനെ. എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അതാണ് ചെയ്യുന്ന ഏറ്റവും വലിയ രാക്ഷസന്മാരോട് ഇവനെ കൊല്ലുക, വെട്ടിമുറിക്കുക, അപ്പിറക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
കുന്തമൊക്കെ കൊണ്ട് ശൂലമൊക്കെ എടുത്തിട്ട് അവന്റെ പ്രഹ്ലാദ് മഹാരാജന്റെ ഓരോ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലും കുത്തി ഇറക്കാനായിട്ട് തുടങ്ങി എന്നാണ് പറയുന്നത് രാക്ഷസന്മാർ. എന്നാൽ ഇതൊന്നും പ്രഹ്ലാദ് മഹാരാജാവിനെ ബാധിച്ചില്ല എന്ന്. രാക്ഷസന്മാരുടെ ആയുധങ്ങൾക്ക് ഭൗതികാവസ്ഥകളാൽ അസ്വസ്ഥനാകാതെ പ്രഹ്ലാദനെ ഒന്നും ചെയ്യാനായില്ല. എന്തുകൊണ്ടെന്നാൽ മാറ്റമില്ലാത്തവനും ഭൗതികേന്ദ്രങ്ങൾക്ക് ബോധ്യപ്പെടാത്തവരും സർവപ്രപഞ്ചത്തിന്റെയും ആത്മാവുമായ പരമദിവ്യപുരുഷനായ ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു പ്രഹ്ലാദൻ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടും ഒരു പരിക്കുകളും പ്രഹ്ലാദ് മഹാരാജാവിനും ഏറ്റിരുന്നില്ല. ഇതുപോലെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ ഭഗവാൻ എപ്പോഴും സംരക്ഷിക്കുന്നവരെ നമ്മൾ ചൈതന്യ ചരിതാമത്തിൽ കാണുന്നു. ഹരിദാസ് ഠാക്കൂറിനെ 22 മാർക്കറ്റുകളിൽ കെട്ടി വലിച്ചഴിച്ചു കൊണ്ടുപോയിട്ട് ചാട്ടവാറ് കൊണ്ടൊക്കെ അടിക്കുകയുണ്ടായി. എന്നാൽ ഹരിദാസ് ഠാക്കൂറിനൊന്നും സംഭവിച്ചില്ല. ആ അടികളൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഏറ്റുവാങ്ങി. ആ മഹാപ്രഭുവിന്റെ ആ പുറത്താണ് ഹരിദാസ് ഠാക്കൂറിനെ അടിക്കുന്ന ഓരോ അടികളും വീണിട്ടുണ്ടായിരുന്നത്. മഹാപ്രഭുവിന്റെ പുറത്ത് നിറയെ പാടുകൾ ഉണ്ടായി എന്ന് പറഞ്ഞു. ചാട്ടവാറ് കൊണ്ട് ഹരിദാസ് ഠാക്കൂറിനെ അടിച്ചിട്ടുള്ള പാടുകളൊക്കെ എവിടെയാണ് കാണപ്പെട്ടത്? ഭക്തനെ സംരക്ഷിച്ചു. അത് ഭഗവാൻ സ്വയം ഏറ്റെടുത്തു. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പുറകില് ആ പാടുകൾ, ചാട്ടവാറിന്റെ പാടുകൾ ഉണ്ടായിരുന്നു, അടിച്ചിട്ടുള്ള പാടുകൾ. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ കാണാം. അവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെ ഭഗവാൻ സംരക്ഷിച്ചു. ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഗോവിന്ദ പരിരംഭിത എന്ന് പറയപ്പെടുന്നത് പോലെ പ്രഹ്ലാദൻ സദാ ധ്യാനത്തിൽ മുഴുകി ഗോവിന്ദനാൽ സംരക്ഷിക്കപ്പെട്ടു. ഒരു കൊച്ചുകുട്ടി തന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ മടിയിൽ എല്ലായ്പ്പോഴും സുരക്ഷിതമായിരിക്കുന്നത് പോലെ ഒരു ഭക്തൻ എല്ലാ സാഹചര്യങ്ങളിലും ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നു. പ്രഹ്ലാദ് മഹാരാജ് രാക്ഷസന്മാരാ ആക്രമിക്കപ്പെട്ടപ്പോൾ ഗോവിന്ദനും ആക്രമിക്കപ്പെട്ടെന്ന് ഇത് അർത്ഥമാക്കുന്നുണ്ടോ? അത് അസാധ്യമാണ്. രാക്ഷസന്മാർ ഭഗവാനെ മുറിവേൽപ്പിക്കാനോ അദ്ദേഹത്തെ വധിക്കുവാനോ ധാരാളം ഉദ്യമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതീന്ദ്രിയ സത്യമായതിനാൽ ഭൗതികമായ യാതൊരു മാർഗത്തിനും അദ്ദേഹത്തിനെ പരിക്കേൽപ്പിക്കുവാൻ ആരാലും സാധ്യമല്ല. നേരത്തെ പറഞ്ഞു പ്രഹ്ലാദ് മഹാരാജനെ കൊണ്ട് ഇവൻ എന്റെ ശത്രുവാണ് അല്ലെ, വിഷ്ണുവിന്റെ ഭക്തനായതുകൊണ്ട് വിഷ്ണുവിനെ പോലെ തന്നെ കണക്കാക്കുകയുണ്ടായി. അതുകൊണ്ട് ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവിനെ ആക്രമിച്ചു, അപ്പൊ ഭഗവാനെ ആക്രമിച്ചു എന്നതിന് അർത്ഥമില്ല എന്ന് പ്രഭുപാദരിയുടെ പറയുന്നു. ഭഗവാനെ ആർക്കും വധിക്കുവാനോ മുറിവേൽപ്പിക്കുവാനോ ഒന്നും തന്നെ സാധിക്കില്ല എന്ന് പറയും. ധാരാളം ഉദ്യമങ്ങൾ ഇങ്ങനെ നടത്തിയിട്ടുണ്ട്, എന്നാൽ അദ്ദേഹത്തിനെ ഒരിക്കലും വധിക്കുവാനായിട്ട് സാധ്യമല്ല എന്ന്. അതുകൊണ്ട് പരേ ബ്രഹ്മണി എന്ന വാക്കുകൾ ഇവിടെ ഉപയോഗിച്ചിരുന്നു. തങ്ങളുടെ ആയുധങ്ങളാൽ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിൽ പ്രഹരിക്കുന്നതായി രാക്ഷസന്മാർ ഉപരിപ്ലവമായി വിചാരിച്ചേക്കാമെങ്കിലും അവർക്ക് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കാണുവാനോ സ്പർശിക്കുവാനോ കഴിയില്ല. ഭഗവാൻ ഈ ശ്ലോകത്തിൽ അനിർദ്ദേശ്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അദ്ദേഹം ഒരു പ്രത്യേക സ്ഥലത്തല്ല. കാരണം അദ്ദേഹം സർവവ്യാപിയാണ്. അതിലുപരി അദ്ദേഹം അഖിലാത്മാവ്, അഥവാ എല്ലാറ്റിന്റെയും ആയുധത്തിന്റെ പോലും യഥാർത്ഥ തത്വമാണ്. ഭഗവാന്റെ പദവി മനസ്സിലാക്കാത്തവർ നിർഭാഗ്യവാന്മാരാണ്. പരമദിവ്യപുരുഷനായ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തനെയും വധിക്കുവാൻ കഴിയുമെന്ന് അവൻ ചിന്തിച്ചേക്കാം. പക്ഷെ അവരുടെ എല്ലാ ശ്രമങ്ങളും വൃഥാവിലാവും. അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഭഗവാൻ അറിയാമെന്ന്. ഭഗവാനെ ആർക്കും ഒരിക്കലും വധിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് പറയും ഭഗവാൻ. അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെയും ഭഗവാൻ എപ്പോഴും സംരക്ഷിക്കുന്നു. അവരെയും വധിക്കുവാൻ സാധിക്കില്ല അല്ലെ. ഹിരണ്യകശിപു ധാരാളം മാർഗങ്ങളിലൂടെ ശ്രമിച്ചിട്ടും ഒന്നും തന്നെ ചെയ്യാനായി സാധിച്ചില്ല. അതാണ് ഇവിടെ നാരദമുനി പറയുന്നത്. പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജ, പ്രഹ്ലാദനെ വധിക്കുവാനുള്ള രാക്ഷസന്മാരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ദൈത്യേന്ദ്രനായ ഹിരണ്യകശിപു അങ്ങേയറ്റം ഭയപ്പെടുകയും അവനെ വധിക്കുവാൻ മറ്റുപായങ്ങളൊക്കെ ആരായുകയും ചെയ്തു എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ നേരത്തെ നോക്കിയത്. ഓരോരോ കാര്യങ്ങൾ പറയുന്നു. ആനയുടെ മതയാനകളുടെ കീഴിലിടു, ഘോരസർപ്പങ്ങളുടെ വിഷസർപ്പങ്ങളുടെ ഇടയിലേക്ക് ഇടുകയുണ്ടായി. അപ്പോഴൊക്കെ ആ സർപ്പങ്ങളൊക്കെ ആ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ചുറ്റിലും ആ പണം വിടർത്തിക്കൊണ്ട് അവിടെ എന്താ പറയാ സംരക്ഷണം നൽകി എന്നാണ് പറയുന്നത്. ആരുടെ നാമമാണ് ജപിക്കുന്നത്? അവരുടെയൊക്കെ
രാജാവായിട്ടുള്ള ആനന്ദശേഷന്റെ അല്ലെ ആ ഭഗവാൻ തന്നെയാണ് ആനന്ദശേഷനായിട്ട് ബലരാമൻ വന്നിട്ട് ഭഗവാന്റെ ഒക്കെ നാമം ജപിക്കുന്ന. അപ്പൊ അവരും എന്താണ് ഭഗവാന്റെ ഭക്തന്മാരുടെ ഭഗവാന്റെ നാമം കേട്ടപ്പോൾ അവർക്കൊന്നും പ്രഹ്ലാദനെ ആക്രമിക്കുവാനായിട്ട് തോന്നിയില്ല. അവരൊക്കെ പ്രഹ്ലാദന് സംരക്ഷണം നൽകിയിട്ടുണ്ടായിരുന്നു. ആനകളുടെ ഇടയിൽ എറിഞ്ഞപ്പോഴും ആനകളും ആ പ്രഹ്ലാദ് മഹാരാജനെ സംരക്ഷിക്കേണ്ട. അങ്ങനെ ഓരോരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അങ്ങനെ അതിൽ നിന്നൊക്കെ ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി. മലയുടെ മുകളിൽ നിന്ന് എറിഞ്ഞിട്ടും സമുദ്രത്തിൽ കൊണ്ടുപോയി എറിഞ്ഞിട്ടും തീയിൽ കത്തിക്കാനായിട്ട് നോക്കിയിട്ടും ഒക്കെ തീയിൽ കത്തിക്കാനായിട്ട് നോക്കിയിട്ട് ഹോളികയ്ക്ക് ആ അനുഗ്രഹം ലഭിച്ചിരുന്നു. ഒരു ശരീരത്തിൽ ഒരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അത് സംരക്ഷിക്കുമെന്നും ആ ഒരു വസ്ത്രം പ്രഹ്ലാദിനെ ആ ഒരു ഷീൽഡ് അത് പ്രഹ്ലാദിനെ സംരക്ഷിക്കുകയുണ്ടായി. ഹോളിക കത്തിച്ചാമ്പലാകുകയും ഇപ്പോഴും പല സ്ഥലങ്ങളിലും അതിന്റെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നു. ഹോളിക്കൊക്കെ വൃന്ദാവനത്തിലൊക്കെ ചെയ്യാറ്. വലിയ എന്താ പറയാ റോഡ് സൈഡിലൊക്കെ വലിയ കൂമ്പാരമായിട്ട് ഇവിടെ കേരളത്തിലൊക്കെ പല ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടാകും. ഇങ്ങനെ തീയിലൊക്കെ തെയ്യങ്ങളും തിറകളൊക്കെ നടന്നിരിക്കണം. വലിയ തീക്കൂമ്പാരൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെ അതിലൊക്കെ തെയ്യം. അപ്പൊ അതുപോലെ വലിയ കൂമ്പാരമായിട്ട് തീയൊക്കെ ഉണ്ടാക്കി തീയൊക്കെ കത്തിച്ചിട്ട് ആ ഒരു ഹോളിക കത്തിച്ചാമ്പലായതിനെ ഹോളിക്കൊക്കെ ആഘോഷങ്ങൾ ഉണ്ടാകും. അതില് പ്രഹ്ലാദ് മഹാരാജാവിന്റെ രൂപം ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിലൊക്കെ വെച്ചിട്ട് അവര് പൂജകളൊക്കെ ചെയ്യും. അപ്പോ ഇപ്പോഴും അങ്ങനെയുള്ള ലീലകളെ അനുസ്മരിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്. വൃന്ദാവനത്തിലൊക്കെ ചെയ്യുന്നു. അപ്പോ ഹോളി അതാണ് ഹോളിയായിട്ട് ആഘോഷിക്കുന്നു പറയുന്നത്. ഹോളിക കത്തിച്ചാമ്പലായി. അപ്പോൾ ആ ഒരു സംരക്ഷണ അത് പ്രഹ്ലാദന് ലഭിക്കുകയുണ്ടായി. അവളുടെ ആ ഒരു അഗ്നിയിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ആ ഒരു കവചം ആ ഒരു വസ്ത്രം അത് പ്രഹ്ലാദനെ സംരക്ഷിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാൻ പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കുകയുണ്ടായി. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഹിരണ്യകശിപുവിന് തന്റെ പുത്രനെ വധിക്കുവാൻ കഴിഞ്ഞില്ല. പരിപൂർണമായും പാപരഹിതനായ പുത്രനെ യാതൊരു വിധത്തിലും നശിപ്പിക്കുവാൻ കഴിയില്ലെന്ന് കണ്ട ഹിരണ്യകശിപു ഇനി എന്ത് ചെയ്യണമെന്ന ചിന്തയാൽ അത്യന്തം ഉത്കണ്ഠാകുലനായി എന്ന്. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय। എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വരുത്താമുണ്ട്. കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അതുപോലെ പ്രഹ്ലാദ് മഹാരാജന്റെ ഈ ലീലകളിൽ നമ്മൾ പഠിക്കാനുള്ളത്, നമുക്ക് എന്ത് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായാലും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. അപ്പൊ ഇന്ന് ഓരോരോ തടസ്സങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പറയും എന്നെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് നമുക്ക് ഏതൊക്കെ സമയങ്ങളിൽ ഇപ്പൊ ചില ആൾക്കാരൊക്കെ പറയാം ഭർത്താവ് ഇവിടെ ജപിക്കാനൊന്നും വിടില്ല. അപ്പൊ അവരില്ലാത്തപ്പോൾ നമ്മൾ ജപിക്കാനൊക്കെ ഇവിടെയൊക്കെ ഒരു ഫാമിലി ഉണ്ട്, അവരുടെ ഭർത്താവ് സമ്മതിക്കില്ല ജപിക്കാനും. അവര് ഇപ്പൊ രാവിലെ 3 മണിക്കൊക്കെ എഴുന്നേറ്റ് ജപിക്കും. 5 മണിയൊക്കെ ആയിട്ട് ഭർത്താവ് എഴുന്നേൽക്കുന്ന ജപമൊക്കെ തിരിച്ചിട്ട് 15 ജപിച്ചിട്ട് അവർ സാധാരണ പോലെ അവിടെ ഉറങ്ങും. അപ്പൊ അങ്ങനെ അവര് ഒരു ഫാമിലി ഉണ്ട്. അവരുടെ മകളും അവരുടെ അമ്മയും 3 പേരും ദീക്ഷ എടുത്തിട്ടുള്ളത്. അമ്മമ്മയും മകളും മകളുടെ മകളും ഒക്കെ ദീക്ഷ എടുത്തിട്ടുള്ള ഒരു ഫാമിലിയാണ്. എങ്കില് അവരെന്താണ് അവരുടെ ഭർത്താവ് ഡിവോട്ടിയല്ല, ആ മകളുടെ ഭർത്താവ്. അപ്പൊ അവര് എന്നാല് അതിനെ അനുസരിച്ചിട്ട് അങ്ങനെ എന്താ പറയാ അവര് ഇല്ലാത്ത സമയത്ത് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യും. ഒരു ജോലിക്കൊക്കെ പോയി ഭഗവാനെല്ലാം ഓഫർ ചെയ്യുകയോ അതൊക്കെ ചെയ്യും.
അതൊക്കെ പ്രസാദം മാത്രം കഴിക്കും. അതുപോലെ ഭഗവാന്റെ നാമം രാവിലെ എഴുന്നേറ്റ് എഴുന്നേൽക്കുന്നതിന് മുന്നേ റൂമിൽ എഴുന്നേറ്റ് ഭഗവാന്റെ നാമം. അപ്പൊ അങ്ങനെ നമുക്ക് എന്താ ഭക്തി, അങ്ങനെ പല തടസ്സങ്ങളുടെ സാഹചര്യങ്ങളും നമുക്ക് അങ്ങനെയൊക്കെ നമ്മുടെ ആ ഒരു എന്താ പറയാ യുക്തി കൊണ്ട് നമുക്ക് ആ ഒരു സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടൊക്കെ നമുക്ക് ഭക്തി അല്ലാതെ നമ്മൾ അങ്ങനെ എന്താ പറയാ ഭഗവാനോട് പ്രാർത്ഥിച്ചാല് ഭഗവാന് എല്ലാം സാഹചര്യങ്ങളും അനുകൂലമാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी प्रणाम। ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.